നമസ്കാരം. ഇന്ന് നമുക്കൊരു സ്പീക്കർ വൈൻഡ് ചെയ്യാം, എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഒരു സ്പീക്കർ വൈൻഡ് ചെയ്യാൻ വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇതൊരു 8 ഇഞ്ചിൻ്റെ ഫ്രെയിമാണ്, പഴയ. ഇതാണ് നമ്മൾ വൈൻഡ് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് വേണ്ടത് ഒരു വോയിസ് കോയിൽ വേണം. വോയിസ് കോയിൽ, പിന്നെ വേണ്ടത് സ്പൈഡർ വേണം. സ്പൈഡർ. പിന്നെ വേണ്ടത് പേപ്പറാണ്. ഇത് സാധാ നോർമൽ ടൈപ്പ് സ്പീക്കർ പേപ്പറാണ്. നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണിത്. ഇത് ഓഫർ പേപ്പറാണ്. നമുക്ക് ഏതാണ് ചെയ്യേണ്ടത് അങ്ങനെ ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയുള്ള പേപ്പറാണ്. പിന്നെ വേണ്ടത് ഡസ്റ്റ് ക്യാപ്പാണ്. പിന്നെ നമുക്ക് വേണ്ടത് കണക്ഷൻ കൊടുക്കാനുള്ള വയറാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഗമ്മ്, പേപ്പർ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത് ഫെവി ബോണ്ടാണ്. കോയിൽ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത് അറാൾഡൈറ്റിൻ്റെ 2 ഗമ്മ് മിക്സ് ചെയ്ത് ഒട്ടിക്കുന്ന ഒരു പശയാണ്. ഇനി നമുക്ക് സ്പീക്കർ വൈൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് സ്പൈഡറും കോയിലും കൂടി തമ്മിൽ ഗ്ലൂ ചെയ്ത് ഫിക്സ് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് കോയിൽ ഇതുപോലെ ഫിക്സ് ചെയ്യാം. കോയിൽ താഴെ ഇറക്കി വെച്ച് അതിൻ്റെ ഇടയിൽ നമ്മൾ DVD പ്ലെയറിൻ്റെ സ്ട്രിപ്പ് വയറാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതിതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഈ സൈഡുകളിൽ നമുക്ക് കയറ്റി വയ്ക്കാം. എക്സ്റേ ഫിലിമായാലും മതി. ഇനി നമുക്ക് ഈ സൈഡിൽ ഗ്ലൂ ഉപയോഗിച്ച് നമുക്ക് ഈ സൈഡിൽ ഗ്ലൂ ഫിക്സ് ചെയ്യാം. സ്പൈഡറിലും നമുക്ക് ഗ്ലൂ ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്പൈഡറിലും ഫ്രെയിമിലും ഗം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1-2 സെക്കൻഡ് കഴിഞ്ഞ്, ഒരു 10 സെക്കൻഡ് കഴിഞ്ഞ് നമുക്ക് സ്പൈഡറും കോയിലും തമ്മിൽ ഗമ്മ് കൊടുത്ത് ഫിക്സ് ചെയ്യാം. ഇനി നമുക്ക് സൈഡിൽ ഗമ്മ് പുരട്ടി പേപ്പർ വച്ചൊട്ടിക്കാം. സ്പീക്കർ പേപ്പറിലും ഗം ഇതുപോലെ തേച്ചിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പേപ്പർ വെച്ച് ഫ്രെയിമിൽ നമുക്ക് ഒട്ടിക്കാം.
ഇനി ഇവിടെ ഗ്ലൂ ഉപയോഗിച്ച് കണക്ഷൻ കേബിൾ, നീഡിൽ കേബിൾ കൊടുക്കുമ്പോൾ ഒരു സ്പീക്കർ വൈൻഡ് ചെയ്യുന്ന കഴിഞ്ഞു. ഇത് 5.5 ഇഞ്ചിൻ്റെ സബ് വൂഫറിൻ്റെ പേപ്പറാണ്. ഇത് ഓവൽ ഷേപ്പ് പേപ്പർ. ഇഞ്ച് സബ് വൂഫർ വൈൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പൈഡറാണ്. ഇനി നമുക്കിതിൽ കണക്ഷനും കൊടുത്ത് ഡസ്റ്റ് കപ്പും കൂടി ഫിറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്യാം. നമുക്ക് സ്പീക്കർ വർക്ക് ചെയ്യുമെന്ന് നോക്കാം. ഞാൻ എൻ്റെ മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുകയാണ്. ഓക്കെയാണ്, വർക്കിംഗ് കറക്റ്റാണ്. ഇത് 4 ohm കോയിലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.